മിന്നിമറയാൻ കഴിയാത്ത കൊച്ചു നക്ഷത്രം. വെൽവെറ്റ് നിറമുള്ള രാത്രി ആകാശത്തിന്റെ മുകളിൽ സ്പാർക്കിൾ എന്നൊരു കൊച്ചു നക്ഷത്രം ജീവിച്ചിരുന്നു. അവളുടെ ചുറ്റും വലിയ നക്ഷത്രങ്ങൾ തിളങ്ങുന്നുണ്ടായിരുന്നു. താഴെയുള്ള ലോകത്തെ നോക്കി കണ്ണിറുക്കി. ഇരുളുക, മിന്നുക, അവർ പാടി. പക്ഷേ സ്പാർക്കിളിന് മിന്നിമറയാൻ കഴിഞ്ഞില്ല. അവൾ സ്ഥിരവും മൃദുവായതുമായ ഒരു പ്രകാശത്താൽ തിളങ്ങി. മറ്റെന്തിനേക്കാളും കൂടുതൽ മിന്നിമറയാൻ അവൾ ആഗ്രഹിച്ചു. ഒരു വൈകുന്നേരം തന്റെ വരാന്തയിൽ വളരെ ദുഃഖിതനായി ഇരിക്കുന്ന ഒരു കൊച്ചുകുട്ടിയെ അവൾ കണ്ടു. എനിക്ക് അവനുവേണ്ടി മിന്നിമറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, സ്പാർക്കിൾ ചിന്തിച്ചു. അവൾ തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവളുടെ ലൈറ്റ് മുറുകെ പിടിച്ചു. പക്ഷേ അവൾക്ക് ഇപ്പോഴും മിന്നിമറയാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ചന്ദ്രന് മുന്നിൽ ഒരു മേഘം ഒഴുകിവന്നത്. എല്ലാം വളരെ ഇരുണ്ടതാക്കി. ആ കൊച്ചുകുട്ടി പരിഭ്രാന്തിയോടെ മുകളിലേക്ക് നോക്കി. സ്പാർക്കിളിന് ഒരു ആശയം തോന്നി. മിന്നിമറയാൻ കഴിഞ്ഞില്ലെങ്കിലും അവൾക്ക് തിളങ്ങാൻ കഴിയും. അവൾ തന്റെ മൃദുവും സ്ഥിരവുമായ പ്രകാശം കഴിയുന്നത്ര തിളക്കത്തോടെ തള്ളിവിട്ടു. ഒരു ചെറിയ സൗഹൃദ ബീക്കൺ പോലെ ഇരുട്ടിനെ മുറിച്ചു. ആ കൊച്ചുകുട്ടി അവളുടെ നിരന്തരമായ സൗമ്യമായ തിളക്കം കണ്ടു. അത് ഒരു മിന്നുന്ന മിന്നലായിരുന്നില്ല, മറിച്ച് അത് ധൈര്യവും വിശ്വസനീയവുമായിരുന്നു. അയാൾക്കിനി അത്ര ഏകാന്തത തോന്നിയില്ല. അവന്റെ മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരി വിടർന്നു. ഇത് കണ്ട് മുകളിലുള്ള വലിയ നക്ഷത്രങ്ങൾ മന്ത്രിച്ചു, കൊള്ളാം കൊച്ചു തിളക്കം, നിങ്ങളുടെ സ്ഥിരമായ വെളിച്ചം തന്നെയായിരുന്നു വേണ്ടത്. തിളക്കം തിളങ്ങി. മറ്റുള്ളവരെപ്പോലെ മിന്നിത്തിളങ്ങേണ്ട ആവശ്യമില്ലെന്ന് അവൾ മനസ്സിലാക്കി. അവളുടെ സ്വന്തം പ്രത്യേക വെളിച്ചം അതുപോലെ തന്നെ തികഞ്ഞതായിരുന്നു. ആ രാത്രി മുതൽ ഒരു ചെറിയ സ്ഥിരമായ വെളിച്ചത്തതിനു പോലും വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നറിഞ്ഞുകൊണ്ട് സ്പാർക്കിൾ സന്തോഷത്തോടെ